ഹായ് ഓൾ, അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക്. ഇന്ന് നമുക്ക് നാട്ടിലെ ഒരു ഡേ ഇൻ മൈ ലൈഫ് ആയാലോ. അപ്പോൾ ഇന്ന് രാവിലെ തുടങ്ങി ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഹസ്ബൻഡ് ഒരു 6:30-7 മണിയൊക്കെ ആയപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് ഞാൻ 2 ദോശ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ കുറച്ച് തലേദിവസത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു, സാമ്പാറൊക്കെ. അപ്പോൾ അത് വെച്ച് കഴിച്ചിട്ട് ഹസ്ബൻഡ് പോയി. ഇന്നിപ്പോൾ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ കിച്ചണിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ രാവിലെ ഏറ്റാൽ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് വേസ്റ്റ് കളയുക എന്നുള്ളതാണ്. നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അറിയാം നല്ല ഈസിയാണ് വേസ്റ്റ് കളയുക. നാട്ടിൽ പക്ഷേ നല്ല പണിയാണ് വേസ്റ്റ്. അതായത് കിച്ചൺ വേസ്റ്റ്, പേപ്പറെല്ലാം കത്തിക്കാനായിട്ട് മാറ്റി വയ്ക്കണം. പ്ലാസ്റ്റിക്കൊക്കെ മുനിസിപ്പാലിറ്റി കൊണ്ടുപോകാനായിട്ടുള്ള ഇതിനകത്തേക്ക് വെക്കണം. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ ഒരു പണി തന്നെയാണത്. അപ്പോൾ അതൊക്കെ ചെയ്യുകയാണ് രാവിലത്തെ മെയിൻ പണി എന്ന് പറയുന്നത്. അപ്പോൾ കത്തിക്കാനായിട്ടുള്ള വേസ്റ്റൊക്കെ ഒരു സ്ഥലത്ത് ഒരുമിച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ കിച്ചണിലെ വേസ്റ്റ്, ഫുഡ് വേസ്റ്റൊക്കെ ഒരു സ്ഥലത്ത് കളയാനായിട്ട് അതും കൊണ്ടുപോയി ആ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ കിച്ചണിലേക്ക് വരുന്നത്. പാത്രങ്ങളൊക്കെ തന്നെ രാത്രി കഴുകി വെക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ രാവിലെ പാല് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാത്രം, അതുപോലെ തന്നെ ഹസ്ബൻഡ് കഴിച്ച പാത്രങ്ങൾ, അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ അതൊക്കെ ആദ്യം കഴുകി വെച്ചിട്ട് സിങ്ക് ആദ്യം നീറ്റാക്കി ഇട്ടാലേ ഉള്ളൂ എനിക്കൊരു സമാധാനമുള്ളൂ രാവിലെ കുക്ക് ചെയ്യാനായിട്ട്. സിങ്ക് നിറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷനാണല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ രാവിലെ തന്നെ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ ഒരു പ്ലസൻറ്റ് സ്മെല്ലൊക്കെ കിച്ചണിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനൊരു ക്യാൻഡിൽ ലൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഒന്നും ചെയ്യാറില്ല. എല്ലാ ദിവസമൊക്കെ നല്ല തിരക്കിട്ട പണികളൊക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ ധൃതി വെച്ചുണ്ടാക്കുമൊന്നും വേണ്ട, നല്ല റിലാക്സ് ചെയ്തൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് റിലാക്സ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചൊരു ക്യാൻഡിലൊക്കെ ലൈറ്റ് ചെയ്ത് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ദോശയും അതുപോലെ തന്നെ ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാട്ടിൽ ഞാൻ തേങ്ങ ചിരണ്ടുമ്പോൾ അതുപോലെ അന്നത്തെ ദിവസത്തേക്കുള്ള തേങ്ങ ഒരുമിച്ച് അങ്ങ് ചിരണ്ടിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്പം നമുക്ക് ചട്നി ഉണ്ടാക്കാനും ഉച്ചത്തേക്ക് തോരൻ ഉണ്ടാക്കാനുമായിട്ടുള്ള തേങ്ങ എല്ലാം ഒരുമിച്ച് അങ്ങ് ചിരണ്ടി വെച്ചു. അപ്പോൾ അതിനുശേഷം ചട്നി ഉണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ചട്നി ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഞാൻ ദോശയുടെ കല്ല് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശക്കല്ലിൽ കുറേ നാളായിട്ട് ദോശയൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതുകൊണ്ട് ആദ്യത്തെ ഒക്കെ കിട്ടാനായിട്ട് ഒരിത്തിരി പാടായിരിക്കും, വിട്ട് വരാനായിട്ട് കല്ലിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യത്തെ ദോശകളൊക്കെ ചെറുതായിട്ടാണ് കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഒരു ആദ്യത്തെ രാവിലെ 2 ഞാൻ ചുട്ടതാണ്, അപ്പോഴും ചെറുതായിട്ടാണ് ഇട്ടത്. ഇപ്പോഴും ഇനി ഒരു 1-2 ദോശ അങ്ങനെ തന്നെ ഇട്ടിട്ട് കല്ലൊന്ന് ഓക്കെ ആയെന്ന് കഴിയുമ്പോഴാണ് തോന്നുമ്പോഴാണ് ഞാൻ കുറച്ച് പരത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആദ്യത്തെ 2 ദോശ ചെറുതാക്കി തന്നെ ചുട്ടെടുക്കുക ചെയ്തത്. പിന്നെ ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഓരോ ദോശ റെഡി ആകുമ്പോൾ തന്നെ ഞാനത് മക്കൾക്ക് ഓരോരുത്തർക്കായിട്ട് അങ്ങ് കൊടുക്കുകയാണ്. ചൂടോടുകൂടി ദോശ കഴിക്കാനാണല്ലോ നല്ല ടേസ്റ്റ്. നോർമലി എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തിരി ധൃതിയിലൊക്കെ ആണെങ്കിൽ മാത്രമാണ് കാസറോളിലേക്ക് ചുട്ട് വയ്ക്കാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഓരോരുത്തർ വരുന്ന മുറയ്ക്ക് അപ്പോൾ ചൂടോടുകൂടി ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഹസ്ബൻഡ് പോകുന്ന സമയത്ത് രാവിലെ എടുത്ത് ചായയാണ് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ചൂടാക്കുകയാണ്. എന്നിട്ട് മക്കൾക്കും അതുപോലെ തന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ചായ കുടിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ചായ എടുത്തിട്ട് കുറച്ച് നേരം എടുത്താണ് ചായ കുടിക്കാറുള്ളത് രാവിലെ. അത് എത്ര തിരക്കുള്ള പണികൾ കിടന്നാൽ പോലും ഞാനൊരു ഇത്തിരി റെസ്റ്റ് ആ സമയത്ത് എടുക്കും. ഒന്ന് റിലാക്സ് ചെയ്ത് വേണം എനിക്ക് ചായ കുടിക്കാനായിട്ട്. അതിൻ്റെ കൂടെ പുറത്ത് നല്ല മഴയും ഉണ്ട്. അപ്പോൾ നല്ലൊരു ലേസി മൂഡാണ്. അങ്ങനെ കുറേ നേരം മഴയൊക്കെ കണ്ട് അതുപോലെ തന്നെ കുറച്ച് നേരം വാട്സപ്പൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ ഇരുന്നു. അതിനുശേഷം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ അടുത്തത് ക്ലീനിങ്ങിനായിട്ട് എഴുന്നേറ്റത്. അപ്പോൾ ആദ്യം തന്നെ പിള്ളേരും അതുപോലെ എല്ലാവരും ബെഡൊക്കെ ആകെ കുഴച്ച് മറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നേരെയാക്കിയതിന് ശേഷമാണ് അടിച്ചു വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും ഞാൻ തുടയ്ക്കാറില്ല. പ്രത്യേകിച്ച് മഴയും കൂടെ ഉള്ളതുകൊണ്ട് തുടച്ചിട്ടുണ്ടെങ്കിൽ ആകെ കൂടെ ഉണങ്ങാതെ കിടക്കും, പിന്നെ തെന്നി വീഴലൊക്കെ ആവും. അതുപോലെ പിള്ളേർ മഴയായതുകൊണ്ട് പുറത്ത് കളിക്കാതെ അകത്ത് തന്നെ ഫുൾ ടൈം ഉണ്ട്. അപ്പോൾ തുടയ്ക്കാൻ പാടാണ്. അപ്പോൾ തുടയ്ക്കാറൊന്നുമില്ല കേട്ടോ എല്ലാ ദിവസവും ഒന്നും. അപ്പോൾ ജസ്റ്റ് എല്ലാം ഒന്ന് തട്ടി കുടഞ്ഞ് അടിച്ചു വാരി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ശരിക്കും നല്ല മടിയാണ്, വെറുതെ മൂടി പൊതിച്ച് കയറി കിടക്കാനാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഈ കട്ടിലുകൾ തമ്മിൽ ഇത്രയും ഗ്യാപ്പില്ലാതെ ഇട്ടേക്കണം എന്താണെന്ന് വിചാരിക്കില്ലേ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മക്കൾക്ക് വേറെ റൂമിലൊക്കെ കിടക്കാനായിട്ട് അവർക്ക് പേടിയാണ്. ജനലിൽ കൂടെ നോക്കുമ്പോൾ പുറത്ത് കാണുമ്പോൾ അവർക്ക് പേടിയാണ് രാത്രി എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ യു എയിലാകുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ നാട്ടിൽ ആരും കിടക്കില്ല വേറെ റൂമുകളൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഉള്ള സ്ഥലത്ത് എല്ലാ കട്ടിലൂടെ ഇങ്ങനെ ഇട്ടേക്കണത്. അതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് തുടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നല്ല യു എയിലും നാട്ടിൽ എവിടെ പോയാലും ഡൈനിങ് ടേബിളിലാണ് ഞങ്ങളുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും കൊണ്ടുവെക്കുന്നത്. എല്ലാവരും കീയും അതുപോലെ എന്ത് കയ്യിൽ കിട്ടിയാലും ഈ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കും. എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്ത ജോലിയാണ്. ഞാൻ എത്ര എടുത്ത് മാറ്റിയാലും ഡൈനിങ് ടേബിളിൽ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണോ? എന്നിട്ട് രാവിലെ നമുക്ക് അടിച്ചു വരുന്ന സമയത്ത് ഈ സാധനങ്ങളെല്ലാം പറക്കി എല്ലാ സ്ഥാനത്തും കൊണ്ട് വെച്ച് ഇതുപോലെ ക്ലീൻ ചെയ്ത് നമ്മളിടും. 10 മിനിറ്റിനുള്ളിൽ വീണ്ടും പഴയതുപോലെ പേപ്പറും പെൻസിലും മൊബൈലും കീയും സർവ്വതും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്കാവും. ശരിക്കും നല്ലൊരു ദേഷ്യമുള്ള ജോലിയാണ് എനിക്ക് ഡൈനിങ് ടേബിൾ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. എനിക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കിടക്കണം. പക്ഷെ അത് നടക്കില്ല, എത്ര പറഞ്ഞാലും വീണ്ടും പിറ്റേ ദിവസം വീണ്ടും ക്ലീൻ ചെയ്യും. പിറ്റേ ദിവസം ഒന്നുമല്ല, ഒരു ദിവസം തന്നെ പല സമയത്തും ഞാൻ ക്ലീൻ ചെയ്യുന്ന 2 സ്ഥലങ്ങളിലൊന്നാണ് സോഫ, ഒന്ന് ഡൈനിങ് ടേബിൾ. സോഫയിലും ഇതുപോലെ പലതും കൊണ്ടിടും എപ്പോഴും. അപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വെള്ളം കുടിക്കൽ തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെള്ളം കാണുമ്പോൾ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് ബോട്ടിലാക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ബോട്ടിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ദാഹിക്കണമൊന്നുമില്ല, പക്ഷെ എന്നാലും വെള്ളമൊക്കെ കുടിച്ചു. ഇനി ഇതിന് ശേഷം വേണം നമുക്ക് ലഞ്ച് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ലഞ്ചിന് ഇന്ന് പ്രത്യേകിച്ച് ഒന്നും കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. തലേദിവസത്തെ കറികളും കുറച്ചിരിപ്പുണ്ട്. ഒരു തോരൻ മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ വേഗം തന്നെ കൈയെല്ലാം കഴുകിയിട്ട് തോരനൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ എടുത്ത് തണുപ്പ് മാറാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് പുറത്തോട്ടെടുത്ത് വെക്കുകയാണ്. ചോറ് തിളപ്പിച്ചെടുക്കണം. തലേദിവസം ചോറുണ്ട്, അതുപോലെ മീൻ കറിയുണ്ട്. പാവയ്ക്ക തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
പാവയ്ക്ക തോരൻ റെഡിയാകുന്ന സമയത്ത് ഞാൻ മീൻ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഫിഷും കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉച്ചത്തെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ പറ്റി ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഇറ്റ്സ് മീ ഷമീന സൈനിങ് ഓഫ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.